അതിന് ശ്രമിക്കാത്ത കാരണമാണ് അതിങ്ങനെ വളരെ നല്ല സ്വഭാവത്തോട് പോയ കാരണമാണ് ഇത് ഇങ്ങനെ ഇത്ര ലേറ്റ് ആയത്. അപ്പൊ എന്താ വെച്ചെങ്കിൽ നേരത്തെ പോകൊണ്ട് ഇതേമാതിരി അറേഞ്ച്മെന്റ് ചെയ്തിട്ട് കല്യാണം കഴിക്കാറായി. അതെ അതെ, അല്ലെങ്കിൽ ഇപ്പൊ വേറെ എന്തെങ്കിലും ആയിരുന്നു. അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മള് കൊറേ തെരഞ്ഞെടുക്കേണ്ടിയൊക്കെ വന്നു. അതെ. ഇപ്പോ ലാസ്റ്റ് ശരിയായി. എല്ലാം കൊണ്ടും നന്നാവട്ടെ. വിഷ് യു ആൾ ദ ബെസ്റ്റ്. ഓക്കെ, താങ്ക് യു വെരി മച്ച്. എല്ലാവർക്കും ഇപ്പോൾ ഇത് കാണുമ്പോൾ അത്ഭുതം തോന്നുന്നുണ്ടാവും. 21 വയസ്സുള്ള ഷെബിൻ 33 വയസ്സുള്ള മനോജും 3 വയസ്സ് കൂട്ടി 33 വയസ്സുള്ള മനോജും തമ്മിൽ എങ്ങനെ സൗഹൃദം. പക്ഷേ സത്യം അവൻ്റെ SSLC കണ്ട ബുക്ക് കണ്ട പലർക്കും മാത്രമേ അറിയുള്ളൂ. ഞാൻ 8ാം ക്ലാസ് പഠിക്കുമ്പോൾ 4ാം ക്ലാസ്സിലാണ് മനോജ്. ഞാനങ്ങനെ ഇപ്പോൾ MBBS കഴിഞ്ഞപ്പോഴും ഇപ്പോഴും മനോജ് അങ്ങനെ 8ാം ക്ലാസ് കഴിഞ്ഞിട്ട് പഠിപ്പ് നിർത്താനുണ്ടായത്. പിന്നെ മനോജിൻ്റെ ഞാനും മനോജും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം ഓർമ്മ വരുന്നത് ഒരു കോഴിമുട്ടയാണ്. ഞങ്ങൾ രണ്ടാളും കൂടി ഊർക്കപ്പറമ്പ് സ്കൂളിൻ്റെ മുന്നിലുള്ള കാക്കാടെ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ച എത്ര കോഴിമുട്ട ജീവിതത്തിൽ കോഴീനെ കണ്ടിട്ടുണ്ടാവില്ല. ഞങ്ങളുടെ സൗഹൃദം ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 16-17 വർഷത്തെ നെൽപ്പറമ്പ് സ്കൂൾ മുതലുള്ള സൗഹൃദമാണ്. മറ്റു പല ആൾക്കാരും നഷ്ടപ്പെട്ടെങ്കിലും അല്ലെങ്കിൽ അവർ ജീവിതത്തിൻ്റെ മറ്റു പല മേഖലയിലും ഫ്രണ്ട്ഷിപ്പ് നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും മനോജുമായിട്ടുള്ള സൗഹൃദം, മനോജിൻ്റെ ഒരു പ്രത്യേക പേഴ്സണാലിറ്റി കാരണം തന്നെ എനിക്ക് ഇതുവരെ നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എത്ര മാറിപ്പോയാലും ഒഴിവാക്കാൻ പറ്റാത്ത സൗഹൃദം അത് എത്ര കാലം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അത് അതുപോലെ ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഈ അവസരം മനസ്സിൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മനോജും ഞാനും തമ്മിലുള്ള ബന്ധം ഒരുപാട് കാലത്തെ ഒരു സൗഹൃദമാണ്. അത് എവിടുന്ന് തുടങ്ങിയെന്ന് വെച്ചാൽ നരിപ്പറമ്പ് സ്കൂളിൽ 5ാം ക്ലാസ്സിൽ ജോയിൻ ചെയ്ത സമയത്താണ് അത് തുടങ്ങുന്നത്. പിന്നെ രണ്ടാളും ഒരുമിച്ച് കുറേ കാലം പഠിച്ചു. അതിനുശേഷം ഒരുമിച്ച് ജോലി ചെയ്തു. പിന്നെ ഇപ്പോൾ രണ്ടാളും വിദേശത്താണ്, അവിടെ ഒരുമിച്ച് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ബന്ധം ഇങ്ങനെ നിലനിൽക്കുന്നതിൻ്റെ മുഴുവൻ ക്രെഡിറ്റ് ഞാൻ മനോജിനാണ് കൊടുക്കുന്നത്. അവൻ്റെ ആ ഒരു പ്രത്യേക സ്വഭാവം കാരണമാണ് ഈ ബന്ധം നിലനിൽക്കുന്നത്. പലപ്പോഴും ഞാൻ പല ഭാഗത്തേക്ക് പോകുമ്പോഴും ശ്രദ്ധിക്കാൻ സമയം കിട്ടാറില്ല. പക്ഷെ എന്നാലും മനോജിൻ്റെ ആ ഒരു അടുപ്പം കാരണമാണ് ഇതിങ്ങനെ നിലനിൽക്കുന്നത്. ഇപ്പോൾ മനോജിൻ്റെ കല്യാണമായി. വളരെ സന്തോഷമുണ്ട്. എന്താ പറയുക, ഒരുപാട് കാലം വളരെ സന്തോഷത്തോടു കൂടി ഐശ്വര്യത്തോടു കൂടി നല്ല ഒരു ജീവിതം നയിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം ആശംസിക്കുകയും ചെയ്യും. എന്തായാലും ഈ അവസരത്തിൽ എന്നെ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ ഇപ്പോൾ കുറച്ചും കൂടിയും അഡ്വാൻസ്ഡ് ആയപ്പോൾ സീരിയലിലൊക്കെ കടന്ന് തകർത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ പുറമെ അത്യാവശ്യം നന്നായിട്ട് പാട്ട് പാടും ചെയ്യാം. അപ്പം ഞാൻ വിചാരിക്കണം എനിക്ക് വേണ്ടിയിട്ട് ഒരു 2 വരി ഈ സമയത്ത് പാടുമെന്ന് ഞാൻ വിചാരിക്കണം. 2 വരി പാടും എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി വളരെ ഒരിക്കലും മറക്കാനാവാത്ത ഒരു യാത്ര ഞങ്ങളെല്ലാവരും കൂടി നടത്തിയിട്ടുണ്ടായിരുന്നു. ഒഗനക്കലിലേക്കാണ്. അതായത് ഇവിടുന്ന് ഞങ്ങൾ പോകുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള ഒരു റിസൾട്ടാണ് തിരിച്ചു വരുമ്പോൾ ആ ഒരു യാത്രയ്ക്ക് ഉണ്ടായിരുന്നത്. ആ സമയത്ത് പിന്നെ കൂടുതൽ നേരം പിന്നെ ഇട്ട് പ്ലേ ചെയ്തിരുന്ന ഉമ്പായിയുടെ തുടക്കത്തിലുള്ള പ്രണാമം എന്ന് പറഞ്ഞ ഒരു കാസറ്റിലെ പിന്നെ ഇഷ്ടപ്പെട്ടൊരു പാട്ട് 2 വരി എനിക്ക് ഓർമ്മയില്ല എക്സാക്ട്. എത്ര സുധാമയമായിരുന്ന ഗാനം അത്രമേൽ എന്നെ നിന്റെ പ്രണയം ഞാനറിഞ്ഞു. ഈ ഹൃദയ
ഹൃദയം തന്നു, നിന്റെ പ്രണയം ഞാനറിഞ്ഞു, ഈ ഹൃദയം തന്നു. നീ മായല്ലേ പൂനിലാവേ, നിന്റെ പ്രണയം ഞാനറിഞ്ഞു, ഈ ഹൃദയം തന്നു. നീ മായല്ലേ പൂനിലാവേ, നിന്റെ പ്രണയം ഞാനറിഞ്ഞു, ഈ ഹൃദയം തന്നു. കനലരിയും മനസ്സിൽ നീ കുളിരേകും മഴയായി, എൻ ജീവിതവനിയിൽ നീ നിറമുള്ളൊരു മലരായി, കിനാതാരമാ. നെഞ്ചിൽ നിറച്ചുള്ള സ്നേഹം നിനക്കായി പകർന്നു തരാം, നിനക്കായി പകർന്നു തരാം. നിനക്കായി മാത്രം മനസ്സിന്റെ ഉള്ളിൽ മലർമെത്ത തീർത്തു തരാം, മധുരം പകർന്നു തരാം. ആകാശത്താഴ്വരയിൽ ഒരു സ്വർഗം തീർക്കാൻ വാ, അഴകോലും മഴവില്ലിൽ നീയൂഞ്ഞാലാടാൻ വാ, നിലാപ്പൈങ്കിളി. നിന്റെ പ്രണയം ഞാനറിഞ്ഞു, ഈ ഹൃദയം തന്നു. നീ മായല്ലേ പൂനിലാവേ, നിന്റെ പ്രണയം ഞാനറിഞ്ഞു, ഈ ഹൃദയം തന്നു. പെയ്യും നിലാവുള്ള രാവിൽ ഇളം ചൂടുമായി ഞാൻ വരാം, ഈ മാറോട് ചേർത്തുറക്കാം. ഞാനറിഞ്ഞു, ഈ ഹൃദയം തന്നു, നിന്റെ പ്രണയം ഞാനറിഞ്ഞു, ഈ ഹൃദയം തന്നു. നിന്റെ പ്രണയം ഞാനറിഞ്ഞു, ഈ ഹൃദയം തന്നു. കനലരിയും മനസ്സിൽ നീ കുളിരേകും മഴയായി, എൻ ജീവിതവനിയിൽ നീ നിറമുള്ളൊരു മലരായി, കിനാതാരമാ. നിന്റെ പ്രണയം ഞാനറിഞ്ഞു, ഈ ഹൃദയം തന്നു.
പ്രിയ സഖീ രാധേ അറിയുമോ പ്രണയം പ്രിയ സഖീ രാധേ അറിയുമോ പ്രണയം ഏഴുവർണ്ണ പൂനിലാവായോ രാസലീലാരാഗഭാവമോ പാടുമോ നീ പ്രണയ പരിഭവ സാന്ദ്ര സംഗീതം ഓ പ്രിയ സഖീ രാധേ അറിയുമോ പ്രണയം പ്രിയ സഖീ രാധേ അറിയുമോ പ്രണയം ഏതു രാഗം മൂളണം ഞാൻ രാധയൊന്നു ചിരി തൂകാൻ എന്നുമീ മിഴികളിൽ വെണ്മ തൂകാനായി ഏതു രാഗം മൂളണം ഞാൻ രാധയൊന്നു ചിരി തൂകാൻ എന്നുമീ മിഴികളിൽ വെണ്മ തൂകാനായി പുതിയ പുളകമായി നിറയും മിഴികളുമായി പ്രിയ സഖീ രാധേ അറിയുമോ പ്രണയം മേഘമായി ചാരേ അണയുമോ പ്രിയമായി സ്വപ്നനന്ദനവാടിയിൽ പ്രേമമായി മോഹമായി കൂട്ടുചേരാമോ വെണ്മയൂഖം നൃത്തമാടും സ്വപ്നനന്ദനവാടിയിൽ പ്രേമമായി മോഹമായി കൂട്ടുചേരാമോ പാതിരാവിൽ കാതിൽ മെല്ലെ ചേർന്നിരുന്നു കഥ ചൊല്ലാം ചുടുതായൊരു ചുംബനമേകാം ചൊടിയിൽ മെല്ലെ കവിളിൽ മെല്ലെ മേഘമായി ചാരേ അണയുമോ പ്രിയമായി ഏഴുവർണ്ണ പൂനിലാവായി രാസലീലാരാഗഭാവമായി പുല്ലാങ്കുഴലിൽ പാടിടാം പ്രണയസുരഭില സാന്ദ്ര സംഗീതം ഓ ആ
புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது, இங்கு சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடான இடம் தேடி அலைகின்றது. புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது, இங்கு சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடான இடம் தேடி அலைகின்றது. நதி நீரானா, கரையாய், சிறுமருகை நீரானா, நானும் நானே. புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது. பெண் இல்லாத ஊரிலே அடி ஆண் பூ கேட்பதில்லை, பெண் இல்லாத ஊரிலே கொடிதான் பூ பூப்பதில்லை. உன் புடவை முந்தானை சாய்ந்ததில் இந்த பூமி பூ பூத்தது. இது கம்பன் பாடாத சிந்தனை, உங்கள் காதோடு யார் சொன்னது? புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது, இங்கு சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடான இடம் தேடி அலைகின்றது. புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது. நீ அணைக்கின்ற வேளையில் உயிர்ப்பூ திடுக்கென்று மலரும், நீ விடுக்கென்று ஓடினால் உயிர் பூ சருகாக உலரும். இரு கைகள் தீண்டாத பெண்மையை உன் கண்கள் பந்தாடுதோ, மலர் மஞ்சம் சேராத பெண்ணிலா இந்த மார்போடு வந்தாடுதோ. புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது, இங்கு சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடான இடம் தேடி அலைகின்றது. நதி